ഹായ് ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നിതാ ഞായറാഴ്ചത്തെ ഒരു നട്ടുച്ചയ്ക്കുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ബ്രേക്ക്ഫാസ്റ്റും അകത്തുള്ള ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ മുറ്റത്തേക്ക് ഒരു ചൂലായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് അടിച്ചുവിട്ട് വാരിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റും മരങ്ങളായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ അടിച്ചു തരാൻ. അപ്പോൾ ഡെയിലി നമുക്ക് അടിച്ചു തരേണ്ടതായിട്ട് വരും. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വീട്ടിൽ ഇന്ന് എല്ലാവരും ഉണ്ട്. ആർക്കും കല്യാണമോ സൽക്കാരോ അങ്ങനത്തെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇന്നിപ്പം എല്ലാവരും ഉണ്ടായതുകൊണ്ട് തന്നെ ഞായറാഴ്ച ഒന്ന് കളർഫുൾ ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കിയാലോ എന്ന് ഇങ്ങനെ വിചാരിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ പ്രത്യേകം അങ്ങനെ ഒരുങ്ങണമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എന്തൊക്കെ സാധനം ഉണ്ട് അതൊക്കെ വെച്ചിട്ട് ഒരു തട്ടിക്കോട്ട് പൊതിച്ചോറ് അങ്ങനെ കേട്ടോ വിചാരിക്കണേ. ഈ ഒരു ഭാഗം കൂടെ കഴിഞ്ഞാൽ അടിച്ചുവാരൽ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഉച്ചത്തേക്കുള്ള കാര്യങ്ങൾക്കൊക്കെ നോക്കാനായി. ഇത് മല്ലിച്ചപ്പിൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉള്ള ഒരു ഇലയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. മല്ലിച്ചപ്പില്ലാത്തൊരു ടൈമിലൊക്കെ ഇത് ഭയങ്കര സഹായം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വന്ന് ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് പോവും. അതേ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ അകത്തേക്ക് കയറണ മുന്നായിട്ട് തന്നെ കറിവേപ്പും അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. ഇനിയിപ്പോൾ ആ കാന്താരി മുളക് എടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് മഞ്ഞളാട്ടോ. ഇപ്പോൾ ഒരു പരസ്യം ഇറങ്ങിയിരുന്നല്ലോ ബ്രിട്ടീഷ് ക്രീമിൻ്റെ മാങ്ങ തേക്കുക വെളുത്തോ പാറിക്കോ എന്നുള്ളത്. അപ്പം ആർക്കെങ്കിലും വെളുത്തിട്ട് പാറണമെന്നുണ്ടെങ്കിൽ ഈ മഞ്ഞളൊന്നും ഉപയോഗിച്ചാൽ മതി. വെറുതെ ക്രീമൊന്നും വാങ്ങി തേക്കണ്ട. പിന്നെ കറുപ്പിലും വെളുപ്പിലും ഒന്നുമല്ല കാര്യം. കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 9 മണി ടൈമൊക്കെ ആയപ്പോൾ മുറ്റടിച്ചേരി ഞാൻ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ പതുക്കെയായിട്ടോ പോണത്. അപ്പോൾ ഇനിയിപ്പം ബാക്കിയുള്ള ഓരോ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നോക്കാനായി. അപ്പം കുറേ ദിവസമായി അപ്പോൾ ഇങ്ങനെ ഒരു പൊതിച്ചോറിനൊക്കെ ഒരു പൂതി കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ആ ഒരു ടൈമിൽ കഴിച്ചതാണ്. അത് ഒരു പ്രാവശ്യം കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു സംഗതി കഴിച്ചിട്ടേ ഇല്ല. സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. നമുക്കുണ്ടാക്കുന്ന കറികളൊക്കെ മതി. പിന്നെ എക്സ്ട്രാ വാഴണ്ടല വേണം. ഇത് ഞാൻ ഫസ്റ്റായിട്ട് കഴിക്കുന്നത് ഉമ്മൻ്റെ വീട്ടിൽ നിന്ന് സ്കൂൾക്ക് പോയൊരു ടൈമിലാട്ടോ. നമ്മൾ വിരുന്നൊക്കെ പോയിട്ട് ശനിയാഴ്ചയും ഞായറാഴ്ചയും അവധിയൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച സ്കൂൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ സ്കൂൾക്ക് പോണ ടൈമിൽ അവിടെ അമ്മമ്മ ഉണ്ടാക്കി തന്നതാട്ടോ. ഇതൊക്കെ എപ്പോഴും ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റു ഫീൽ ചെയ്യാണ്. ആ പൊതിച്ചോറ് എന്നിട്ട് ക്ലാസ്സിലെ കുട്ടികളായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ ഉണ്ടായ ആ ഓർമ്മകളൊക്കെ ഇന്നും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു പണിക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ ഓരോ പണികളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇത് ബീഫ് ഉണ്ടാക്കാനായിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പേസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ പച്ചക്കറി കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇതേപോലെ ഒരു പാത്രം വെച്ച് കൊടുക്കും. എന്നാൽ പിന്നെ വേസ്റ്റ് നമുക്ക് കളയാൻ എളുപ്പമല്ലേ. അപ്പം ബീട്രൂട്ട് കൊണ്ട് ഒരു ഉപ്പേരി ആയിട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നല്ല കളർഫുൾ ആവുമല്ലോ. അപ്പം ഇതന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ബീട്രൂട്ട് ചുണ്ടിൽ തേച്ച് പോയൊരു കാലൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അന്ന് ലിപ്സ്റ്റിക്കൊന്നും വാങ്ങി തരൂല. ചെറിയ കുട്ടികളല്ലേ. അന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നമ്മൾ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കുമ്പോൾ അങ്ങനെയാണ്. അല്ലാതെ നമുക്ക് കൺമഷി പൗഡർ ഏറിപ്പോയ ഐലൈനറൊക്കെ വാങ്ങി തരും. അല്ലാതെ ലിപ്സ്റ്റിക്കൊന്നും വാങ്ങി തരൂല കേട്ടോ. അപ്പോൾ അന്നൊരു ടൈമിൽ ഞാൻ ഇതേപോലെ ബീട്രൂട്ട് കൊണ്ടുവരുന്ന ടൈമിൽ ഇങ്ങനെ തേച്ച് പോകും. ഇനി ഇതാ ബീഫ് കുറച്ച് ടൈം ഒന്ന് ഐസൊക്കെ ഒന്ന് പോകാനായിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചിടുകയാണ്. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്ക് ഞാൻ ഇവരൊന്ന് വന്ന് നോക്കുക കേട്ടോ. ഇവിടെ തന്നെ ഇല്ലേ അതോ ഇവിടുന്ന് കൈവിട്ട് പോയണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതാ വന്ന് നോക്കിയപ്പോൾ ഇവിടെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഓല അവിടെ നിൽക്കട്ടെ, നമുക്ക് ബാക്കിയുള്ള പരിപാടിക്ക് തന്നെ പോവാം. ചോറ് സാധാരണ വിറകടുപ്പിലാണ് ഉണ്ടാക്കുക. അത് പുറത്താണ് കേട്ടോ. അപ്പം അതിലേക്കുള്ള അരി ഞാൻ ഒന്ന് അളന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം അത് പിന്നെ ഉമ്മ ഇട്ടോളും. കറികളുടെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം തീർന്ന ശേഷമാണ് ഇതേപോലെ ചോറിടുക. എന്നാൽ പിന്നെ നമ്മൾ വാഴൻ്റെ ഇലയിൽ ഇടുന്ന സമയത്ത് നല്ല ചൂടോട് കൂടി തന്നെ ചോറ് ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവിടെ ആദ്യം ചോറാവും, അതിനുശേഷമാണ് പിന്നെ കറികളൊക്കെ ഉണ്ടാക്കുക. പിന്നെ നമുക്കുള്ളൊരു പ്രധാന പണി എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതല്ലേ. മറ്റുള്ള പണികളൊക്കെ നമുക്ക് എത്ര എടുക്കുക, പക്ഷേ ഇതേപോലെ മടിയുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ ഇവരൊന്ന് കഴിപ്പിച്ച് കിട്ടുക എന്നുള്ളത് ഭയങ്കര പ്രയാസമുള്ള പണിയല്ലേ. അപ്പോൾ ഇതിനിടയിൽ അവർക്കുള്ള ഫുഡും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ചമ്മന്തി അരച്ചെടുക്കണം. കാന്താരി മുളകും ഇഞ്ചിയും മല്ലിച്ചപ്പും വിനിഗറൊക്കെ ഒഴിച്ചിട്ടുള്ള നമ്മുടെ സാധാ നോർമൽ ചമ്മന്തി ഇല്ലേ, അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇത്രയായാൽ ചമ്മന്തി റെഡിയായി. ഇനിയിപ്പം ബീഫ് ഒന്ന് വരട്ടിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് സവാള, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പൊടികൾ അങ്ങനെ എല്ലാം ഇട്ടിട്ട് ഒന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കും. ഇനിയിപ്പോൾ വെന്ത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് നന്നായിട്ട് തന്നെ വറവിട്ടെടുക്കണം. അപ്പം പിന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അത് അവിടെ ഇരിക്കട്ടെ. ഇനി പൊതിച്ചോറിലേക്ക് അടുത്ത ഐറ്റം ഇതേപോലെ തക്കാളി, ഉള്ളി ഇട്ടിട്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളിലൊക്കെ ഒരു സ്ഥിരം ഐറ്റം ആയിരുന്നല്ലോ ഈ തക്കാളി കൂട്ടാൻ അല്ലെങ്കിൽ ഉള്ളി കൂട്ടാൻ എന്നൊക്കെ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഈ തക്കാളി ഉള്ളിയും വഴറ്റിയതിലേക്ക് ഒരു 4 വെണ്ട കട്ട് ചെയ്തിട്ട് ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിനിപ്പോൾ ഇവിടെ ബാക്കിയായി പോവും. അപ്പോൾ ഇത് ഫ്രഷോടെ ആകുമ്പോൾ ഒരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ഇതിലേക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണം. പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഏകദേശം ഒന്ന് വൃത്തിയായി. ഇനിയിപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെച്ചാൽ മതി. പിന്നെ കുട്ടികളൊക്കെ വീട്ടിലുള്ള ദിവസമാകുമ്പോൾ നമ്മളൊരു ഭാഗം വൃത്തിയാക്കി വരുമ്പോഴത്തേക്ക് മറ്റേ ഭാഗം ഒരൊക്കെ അലങ്കോലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കുകയാണ്. ഇനിയിപ്പം വാഴൻ്റെ ഇല വെട്ടാനായിട്ട് പോകണം. അപ്പോൾ ഇവിടെ വാഴൻ്റെ ഇല ഇല്ല, നമ്മൾ അടുത്ത വീട്ടിൽ പോയിട്ടാട്ടോ വാഴൻ്റെ ഇല എടുക്കുന്നത്. അപ്പോൾ ഈ ഇല കീറാണ്ടിരിക്കാനായിട്ട് ഇതാ ഗ്യാസിൻ്റെ ഇവിടെ വെച്ചിട്ട് ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് കെട്ടാനും ഈസി ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇല ഇങ്ങനെ കീറി വരുമല്ലോ. അപ്പോൾ ഇതാ ഇവിടെ ഒരു സിമ്പിളായിട്ടുള്ള പൊതിച്ചോറിനുള്ള ഐറ്റംസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ചോറും കൂടെ വിളമ്പിയിട്ട് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇതിലൊന്ന് വെച്ചിട്ട് കെട്ടി എടുത്താൽ മതി. അപ്പം ഞാൻ ഫസ്റ്റായിട്ടാട്ടോ അങ്ങനെ പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് എങ്ങനെയാണെന്നുള്ള വലിയൊരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ എൻ്റെതായ രീതിക്ക് ഞാനിതൊക്കെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ബീഫ് വരട്ടിയത് ഫസ്റ്റ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള ഓരോന്നായിട്ട് ഞാനിതാ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ കറികളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ടാട്ടോ ഇതിൻ്റെ റെസിപ്പി പ്രത്യേകം അങ്ങനെ എടുത്ത് കാണിക്കാത്തത്. അപ്പോൾ ഇനി ഇതാ ബീട്രൂട്ട് ഉപ്പേരിയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചധികം തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം പച്ചക്കറിയല്ലേ, അപ്പോൾ മക്കൾ കഴിക്കുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം വെക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ചമ്മന്തി കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണേ നമുക്ക് കുറച്ച് അച്ചാറോ അല്ലെങ്കിൽ തൈരിൻ്റെ കൊണ്ടാട്ടമുളക് ഉണ്ടല്ലോ അതോ ഒക്കെ വേണേ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്യണില്ല. ഇവിടെ ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് പാക്ക് ചെയ്തെടുക്കണം. ഉപ്പിലിട്ട നെല്ലിക്ക ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അത് ആർക്ക് കിട്ടണ ഒരു ഭാഗ്യവാൻ, അത്രേ പറയണുള്ളൂ കേട്ടോ. പിന്നെ അത് നന്നായിട്ട് തന്നെ ഒന്ന് കെട്ടി വെക്കുകയാണ്. അപ്പോൾ എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. അപ്പോൾ അതാ വാഴൻ്റെ നാരുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കെട്ടി കൊടുക്കുകയാണ്. നമ്മൾ ഈ ചോറ് പൊതിയിലാക്കിയിട്ട് ഒരു 4 മണിക്കൂർ എന്നെങ്കിലും ചുരുങ്ങിയത് ഇങ്ങനെ തന്നെ വെക്കണം. അപ്പോഴേ ആ വാഴൻ്റെ ഇലൻ്റെ ആ ടേസ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ വരുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഒക്കെ റെഡിയാക്കി തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഇനിയിപ്പോൾ കുളിയും കൂടെ കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കാൻ. അപ്പോൾ അതാ മക്കൾ കഴിക്കാനായിട്ട് റെഡിയായി വന്നിന്. അപ്പം ഭയങ്കര എക്സ്പെക്റ്റേഷനോട് കൂടിയാണ് ഇരിക്കുന്നത് തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം എന്താവുമെന്ന് അറിയില്ല. ഫസ്റ്റായിട്ടാണ് ഇവരും ഇതേപോലെ കഴിക്കുന്നത്. രണ്ടും കൂടെ ഉള്ളതാട്ടോ നെല്ലിക്ക. അപ്പോൾ മക്കൾ കഴിക്കുന്നതൊക്കെ നോക്കി പഴയ നൊസ്റ്റാൾജിക് കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞാനും ഇവരെ കൂടെ തന്നെ ഇരിക്കുകയാണ്. പൊതിച്ചോറ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റ് ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ക്യാമറ ഒക്കെ ഓഫാക്കി കഴിഞ്ഞപ്പോൾ ചോദിക്കുകയാണ്, സാധാ നമ്മൾ പ്ലേറ്റിൽ കഴിക്കുന്ന പോലെ തന്നെ അല്ലേ, എന്താ ഇപ്പോൾ ഇതിലൊരു വ്യത്യാസം എന്നുള്ളത്. ചിലപ്പോൾ ഇന്നിപ്പോൾ ഇവർക്ക് ഇങ്ങനെയൊക്കെ തോന്നുമെങ്കിലും നാളെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് ആലോചിക്കുമ്പം വേണേ നമുക്ക് ഇപ്പോൾ ഉള്ള ആ ഒരു ഓർമ്മകളൊക്കെ മക്കൾക്കും വരാം. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്